നമസ്കാരം. ഇന്ന് നമുക്ക് കേരള പാഠാവലിയിലെ വീണപൂവ് എന്ന ഖണ്ഡകാവ്യം പഠിക്കാം. ആധുനിക മലയാള കവിതയ്ക്ക് ശക്തമായ ദിശാബോധം നൽകിയ മഹാകവിയാണ് കുമാരനാശാൻ. അദ്ദേഹം നമ്മുടെ കാവ്യലോകത്തിൽ കാൽപ്പനിക പ്രസ്ഥാനത്തിന്റെ വസന്തം വിരിയിച്ചു. 1907 പ്രസിദ്ധപ്പെടുത്തിയ വീണപൂവ് എന്ന കാവ്യം മലയാളത്തിൽ കാൽപ്പനിക വസന്തത്തിനു കളമൊരുക്കി. ആംഗല സാഹിത്യത്തിന്റെ ചുവടുപിടിച്ചും താൻ സമാശ്ലേഷിച്ച ഭാരതീയ തത്വചിന്തകളുടെ അന്തസത്തയെ ഉൾക്കൊള്ളിച്ചും രചനാപരമായ തനിക്കുള്ള കഴിവുകളെ പ്രകാശിപ്പിച്ചും ആശാൻ വിരചിച്ച നിത്യനൂതന സുന്ദര കലാസൃഷ്ടിയാണ് വീണപൂവ് എന്ന വിശിഷ്ട കാവ്യം. മണ്ണിൽ വീണു തകർന്നു കിടക്കുന്ന മനോഹരമായ ഒരു പൂവിൽ കൂടി മനുഷ്യജീവിതം മുഴുവൻ കവിയുടെ ദൃഷ്ടിയിൽ പെടുകയാണ്. ടു സീ ദ വേൾഡ് ഇൻ എ ഗ്രെയിൻ ഓഫ് സാൻഡ് എന്ന് പറയുന്നത് പോലെ മണൽത്തരിയിൽ കൂടി വിശ്വം ദർശിക്കാനും ദർശിപ്പിക്കാനും അസാമാന്യമായ പ്രതിഭയും കലാവൈഭവവുമുള്ള കവികൾക്കേ കഴിയൂ. വീണുകിടക്കുന്ന പൂവിനെ വർണ്ണിക്കുക എന്നതല്ല കവിയുടെ ലക്ഷ്യം. ആ പൂവിന്റെ ദയനീയ അവസ്ഥ തന്റെ ഹൃദയത്തിൽ ഉണർത്തിവിട്ട വിവിധ വികാരങ്ങളെയും വിചാരങ്ങളെയും ഭാവനാസുന്ദരമായി ആവിഷ്കരിക്കുക എന്നതാണ്. അതിന്റെ ശൈശവവും ബാല്യവും കൗമാരവും താരുണ്യവും പ്രേമവും പരമാർത്ഥ ജീവിതവും വർണ്ണിക്കുമ്പോൾ തത്തുല്യമായ ഒരു മനുഷ്യകഥ തന്നെയാണ് കവി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. കുമാരനാശാന്റെ ഖണ്ഡകാവ്യമായ വീണപൂവിന്റെ തുടക്കത്തിലുള്ള 20 വരികളാണ് പാഠഭാഗത്ത് ഉള്ളത്. പൂവിനോട് എന്ന മട്ടിൽ മനുഷ്യജീവിതത്തിന്റെ അവസ്ഥാവിശേഷങ്ങൾ സ്വയം പറയുകയാണ് കവി. സകല ചരാചരങ്ങളുടെയും അവസ്ഥ പ്രകൃതിയുടെ നീതിയായി പൂവിൽ യുക്തിസഹമായി ആരോപിക്കുന്ന തരത്തിലാണ് വീണപൂവ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഏവരുടെയും മനസ്സിനെ ആകർഷിക്കുന്ന പ്രകൃതി വിഭവമാണ് പൂവ്. അതുകൊണ്ട് തന്നെ അതിനെ കാവ്യ പ്രതീകമായി ഉപയോഗിക്കുന്നതിലൂടെ കവിതയുടെ ആകർഷണീയതയും വർദ്ധിക്കുന്നു. പൂവിന്റെ ക്ഷണിക ജീവിതത്തിന്റെ അവസ്ഥാന്തരങ്ങളിലൂടെ ആത്മവിചാരം ചെയ്യുമ്പോൾ ജീവിതത്തെ മുഴുവനായി വിലയിരുത്താനാവുന്നു. ഒരു സ്വപ്നം മനസ്സിൽ നിലനിൽക്കുമ്പോഴും പ്രകൃതിയിലെ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടേണ്ടി വരും എന്നതാണ് കവിത നൽകുന്ന ആശയം. ജീവിതം നശ്വരമാണെങ്കിലും അതിനെ അർത്ഥപൂർണമാക്കാനാണ് നാം ശ്രമിക്കേണ്ടത് എന്നാണ് ആശാൻ ഈ കവിതയിലൂടെ പറയുന്നത്. ഇനി നമുക്ക് കവിത നോക്കാം. വീണപൂവ്. ഹാ പുഷ്പമേ അധിക തുംഗപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിരം അസംശയം ഇന്നു നിന്റെ ആഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ. ഹാ പുഷ്പമേ അധിക തുംഗപദത്തിൽ എത്ര ശോഭിച്ചിരുന്നിത് ഒരു രാജ്ഞി കണക്ക് അയേ നീ. ഇവിടെ ഹ എന്ന വ്യാക്ഷേപക ശബ്ദത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഹ എന്ന വ്യാക്ഷേപക ശബ്ദം ദുഃഖസൂചകമാണ്. ഇവിടെ ഒരു പൂവിന്റെ വിധിയുടെ കഠിനതയാണ് കുമാരനാശാനെ ദുഃഖത്തിൽ ആഴ്ത്തിയത്. താഴെ വീണുകിടക്കുന്ന പൂവിന്റെ ദയനീയ സ്ഥിതി കണ്ട് കവി വിലപിക്കുന്നു. അധിക തുംഗപദത്തിലെത്ര. അധികം വളരെ, തുംഗം ഉയർന്നത്, പദം പദത്തിൽ പദവിയിൽ. എത്ര ശോഭിച്ചിരുന്നു, വളരെയധികം ശോഭിച്ചിരുന്നു ഒരു രാജ്ഞി കണക്ക്, രാജ്ഞിയെ പോലെ. അയേ അല്ലയോ നീ. വീണു കിടക്കുന്ന പൂ കണ്ടിട്ട് അദ്ദേഹം പറയുകയാണ്, അല്ലയോ പുഷ്പമേ നീ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് അല്ലെങ്കിൽ പദവിയില്
ഒരു റാണിയെപ്പോലെ എത്രമാത്രം വിളങ്ങിയിരുന്നു. ശ്രീഭുവിൽ അസ്ഥിരം അസംശയം ഇന്നു നിന്റെ ആഭൂതി എന്ന് പുനഃ എന്ന് കിടപ്പിതോർത്താൽ. ശ്രീ ഐശ്വര്യം, അഴക്, ഔന്നത്യം എന്നൊക്കെ പറയുന്നു. ഭൂവിൽ ഭൂമിയിൽ, അസ്ഥിരം സ്ഥിരം സ്ഥിരമായിട്ടുള്ളത്, അസ്ഥിരം നിലനിൽക്കാത്തത്. സംശയം അറിയാലോ, അസംശയം സംശയമില്ലാത്ത, തീർച്ചയായും എന്നുള്ള അർത്ഥത്തില്. ഭൂതി ഐശ്വര്യം, പുനഃ വീണ്ടും, എന്ന് എവിടെ കിടപ്പിത് ഓർത്താൽ. ഓർത്തു നോക്കിയാൽ ഭൂമിയിൽ ഐശ്വര്യം സ്ഥിരമായി നിലനിൽക്കുകയില്ല എന്നുള്ളത് നിശ്ചയമാണ്. നിന്റെ ഉയർന്ന ഭാഗ്യവും ഭംഗിയും എവിടെ? മണ്ണിലുള്ള ഇന്നത്തെ ഈ കിടപ്പെവിടെ? പൂവിന്റെ സൗഭാഗ്യ സമ്പൂർണമായിരുന്ന മുൻപിലത്തെ അവസ്ഥയും അനുകമ്പാർഹമായ ഇന്നത്തെ സ്ഥിതിയും കണ്ട് കവിയുടെ ഹൃദയം ശോക നിർഭരമായി തീർന്നു. ആ ശോകം ക്രമേണ കവിയെ തത്വചിന്തയിലേക്ക് നയിക്കുന്നു. ഒരു മഹാറാണിയെപ്പോലെ ലതയുടെ സിംഹാസനത്തിൽ അതുല്യഭാസോടെ തിളങ്ങിയിരുന്ന പൂവ് ഒരു പ്രഭാതത്തിൽ തത്സ്ഥാനത്തു നിന്നും അടർന്ന് നിലംപതിക്കുന്നു. ആ വീഴ്ച ജീവകാരുണ്യമുള്ള ഒരാൾക്ക്, പ്രത്യേകിച്ച് കവിക്ക്, ഹൃദയഭേദകമാണ്. ആശാന്റെ ഹൃദയം പൂവിന്റെ പതനം കൊണ്ട് വിലപിക്കുക മാത്രമല്ല, ജീവിതത്തിന്റെ ക്ഷണഭങ്കുരതയെപ്പറ്റി ചിന്തിച്ചു പോവുകയും ചെയ്യുന്നു. ആശാന്റെ ഹൃദയം പൂവിന്റെ പതനം കൊണ്ട് വിലപിക്കുക മാത്രമല്ല, ജീവിതത്തിന്റെ ക്ഷണഭങ്കുരതയെപ്പറ്റി, ഐശ്വര്യത്തിന്റെ അസ്ഥിരതയെയും ക്ഷണികതയെയും പറ്റി ചിന്തിച്ചു പോവുകയും ചെയ്യുന്നു. ഭൂമിയിൽ ഐശ്വര്യം അസ്ഥിരമാണ്, നിലനിൽക്കുന്നതല്ല. ഉയർന്ന ഭാഗ്യവും ഭംഗിയും എല്ലാം എവിടെ? അതെല്ലാം വെടിഞ്ഞ്, അല്ലയോ പൂവേ, നീ മണ്ണിൽ കിടക്കുന്നത് കണ്ടാൽ സഹിക്കില്ല എന്ന് കുമാരനാശാൻ പറയുന്നു. ലാളിച്ചു പെറ്റ ലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരേതലമർമരങ്ങൾ. ലാളിച്ചു പെറ്റ ലത അൻപൊടു ശൈശവത്തിൽ, ലത വള്ളി, പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ, പാലിച്ചു, രക്ഷിച്ചു, പരിപാലിച്ചു. പല്ലവ പുടങ്ങളിൽ, തളിര് ഇലകളുടെ ഇടയിൽ വെച്ച് നിന്നെ ആലോല വായു ചെറു തൊട്ടിലും ആട്ടി. ആലോല വായു ഇളം തെന്നല്, മന്നമാരുതൻ. താരാട്ട് ആലാപം ആർന്നു മലരേ ദല മർമരങ്ങൾ, മലർപ്പൂവ്. താരാട്ട് ഉറക്കുപാട്ട്, ആലാപം പാട്, ഈ താരാട്ടുപാട്ട് പാടി. ദലമർമരങ്ങൾ, കാറ്റിൽ ഇളകുന്ന ഇലകളുടെ ശബ്ദമാണ് ദലമർമരങ്ങൾ. ദലം ഇല, മർമരങ്ങൾ മർമര ശബ്ദം, ഇലകൾ കാറ്റിലാടുന്ന ശബ്ദം. ഇവിടെ പൂവിന്റെ ഭാഗ്യപൂർണമായിരുന്ന ശൈശവ അവസ്ഥയെ വർണ്ണിച്ചിരിക്കുകയാണ് കവി. പെറ്റമ്മയായ ലത വാത്സല്യത്തോടു കൂടി ശൈശവകാലത്ത് പൂവിനെ ഓമനിക്കുകയും തളിരുകൾക്കുള്ളിൽ വെച്ച് സംരക്ഷിക്കുകയും ചെയ്തു. ഇളം കാറ്റ് തൊട്ടിലാട്ടി, ഇലകളുടെ മർമരശബ്ദം താരാട്ടുപാടി. ഇങ്ങനെ പ്രിയജനങ്ങളുടെ പരിലാളനങ്ങൾ ഏറ്റ് ശൈശവം ആനന്ദമയമായി കഴിച്ചുകൂട്ടി. മാതാപിതാക്കന്മാരുടെയും ബന്ധുജനങ്ങളുടെയും മറ്റും വാത്സല്യപൂർവമുള്ള ശുശ്രൂഷകളും ലാളനകളും ഏറ്റ് ഒരു ഓമനക്കുഞ്ഞ് വളർന്നു വരുന്നതിന്റെ പ്രതീതിയാണ് ഈ വരികളിൽ ഉള്ളത്. ഇവിടെ ആലോലവായു, ദലമർമരങ്ങൾ, ആലോലവായു ചെറുതൊട്ടിലാട്ടി, ദലമർമരങ്ങൾ എന്താ? താരാട്ട് ആലാപമാർന്നു, താരാട്ടുപാടി. കാറ്റ് മന്ദമായി ചലിക്കുമ്പോൾ ലതാഗ്രത്തിലുള്ള പൂവ് ആടുന്നതിനെ മന്ദമാരുതൻ തൊട്ടിലാട്ടുന്നത് ആയും, ഇലകൾ തമ്മിൽ ഉരുമി ശബ്ദമുണ്ടാക്കുന്നതിനെ
താരാട്ട് പാടുന്നതായും കവി വർണ്ണിച്ചിരിക്കുന്നു. പാലത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയും മാടലെന്നെ നീലീല പൂണ്ടിളയ മുട്ടുകളോട് ചേർന്നു ബാലത്വം അങ്ങനെ കഴിച്ചിത് നാളിൽ നാളിൽ. പാലത്ത് എഴും, പാലായി ശോഭിക്കുന്ന. പുതുനിലാവിൽ അലം, പുതുനിലാവിൽ, പുതിയ നിലാവിൽ. അലം മതിയാവോളം, അതായത് തൃപ്തി വരുവോളം കുളിച്ചും. പാലായി ശോഭിക്കുന്ന പുതുനിലാവിൽ മതിയാവോളം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയും ആടലെന്നേ. ബാലാതപത്തിൽ ഇളം വെയിലിൽ വിളയാടിയും കളിക്കുകയും. എങ്ങനെയാ? ആടലെന്നേ, ആടൽ ദുഃഖം, ആടലെന്നേ ദുഃഖം ഇല്ലാതെ, അതായത് സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ എന്നർത്ഥം. അതായത് പാലൊളിപ്പൂ നിലാവിൽ മതിയാവോളം കളിച്ചും ഇളം വെയിലിൽ ആഹ്ലാദത്തോടെ കളിയാടിയും. നീ ലീല പൂണ്ട് ഇളയ മുട്ടുകളോട് ചേർന്നു. നീ, ഇവിടെ പൂവ്, ലീല പൂണ്ട് ഇളയ മുട്ടുകളോട് ചേർന്ന്. ലീല പൂണ്ട് എന്ന് പറഞ്ഞ വിനോദിച്ച്, ഇളയ മുട്ടുകളോട്, ചെറിയ മുട്ടുകളോട് ചേർന്ന് ബാലത്വം അങ്ങനെ, ബാലത്വം കുട്ടിത്തം, കുട്ടിക്കാലം അങ്ങനെ കഴിച്ചതു നാളിൽ നാളിൽ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പാലൊളിപ്പൂ നിലാവിൽ മതിയാവോളം കളിച്ചും ഇളം വെയിലിൽ ആഹ്ലാദത്തോടെ കളിയാടിയും ഇളയവരായ മറ്റു പൂമുട്ടുകളോട് ചേർന്ന് വിനോദിച്ചും നീ ബാല്യകാലം ഉല്ലാസമായി കഴിച്ചുകൂട്ടി. ഒരു കൊച്ചു പെൺകുട്ടി മറ്റു കുട്ടികളോട് ചേർന്ന് ബാല്യസഹജമായ ഓരോരോ ലീലകളിൽ മുഴുകിക്കഴിയുന്നതിന്റെ പ്രതീതി ജനിപ്പിക്കുന്നു ഈ വരികളിൽ. ശീലിച്ചു ഗാനമിട ചേർന്ന് ശിരസ്സുമാട്ടി കാലത്തെഴും കിളികളോടഥ മൗനമായ നീ ഈ ലോകതത്വവുമയേ തെളിവാർന്ന താരാജാലത്തോടും മുഖതയാർന്ന് പഠിച്ചുരാവിൽ. ശീലിച്ചു, പരിശീലിച്ചു, ഗാനം ഇടചേർന്നു, ഗാനം ഇടചേർന്നു, പാട്ടിനോട് ചേർന്ന്. ശിരസ് മാട്ടി, ശിരസ് തല, തലയും മാട്ടി. കാലത്തെഴും, കാലത്ത് എഴുന്നേൽക്കുന്ന. ഇത് കാലത്ത് എന്ന് പറഞ്ഞ പ്രഭാതത്തിൽ ഉണരുന്ന, എഴുന്നേൽക്കുന്ന. കിളികളോടഥ മൗനമായി നീ, കിളികളോട് മൗനമായി നീ, അതായത് ഒന്നും മിണ്ടാതെ നിശബ്ദമായി നീ. അഥ അനന്തരം ഈ ലോകതത്വവുമയേ തെളിവാർന്ന താരാജാലത്തോട് ഉന്മുഖതയാർന്ന് പഠിച്ചുരാവിൽ. ലോകതത്വം, ലോകത്തിന്റെ സത്യാവസ്ഥ, ലോകത്തെക്കുറിച്ചുള്ള അറിവ്, ലോകത്തിന്റെ സ്ഥിതിഗതികൾക്ക് കാരണഭൂതമായ യാഥാർത്ഥ്യം. അയേ, അല്ലയോ പൂവേ, തെളിവാർന്ന, തെളിച്ചമുള്ള താരാജാലത്തോട്, താര നക്ഷത്രം, താരാജാലം നക്ഷത്ര സമൂഹത്തോട് ഉന്മുഖതയാർന്നു, താല്പര്യമാർന്നു, അതല്ലെങ്കിൽ മുഖം ഉയർത്തിക്കൊണ്ട് പഠിച്ചു രാവിൽ, രാത്രിയിൽ. ശൈശവവും ബാല്യവും കടന്നു കഴിഞ്ഞ പൂവ് സംഗീതാദി ലളിത കലകളും അതിഗഹനമായ ലോകതത്വങ്ങളും അഭ്യസിക്കുന്ന വിധം ഇവിടെ പറഞ്ഞിരിക്കുന്നു. പ്രഭാതത്തിൽ ഉണർന്നു പാടുന്ന കിളികളോട് ചേർന്ന് തലയാട്ടിക്കൊണ്ട് നീ അവയിൽ നിന്ന് നിശബ്ദമായി ഗാനം പരിശീലിച്ചു. രാത്രികാലങ്ങളിൽ ആകാശത്ത് പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളിൽ നിന്ന് വളരെ താല്പര്യത്തോടു കൂടി ലോകതത്വങ്ങളും ഗ്രഹിച്ചു. പുലർക്കാലമാണല്ലോ പഠിക്കാൻ പറ്റിയ സമയം. ആ വേളയിലാണ് കിളികൾ ഉണർന്നു പാടുന്നത്.
നിസർഗ കോമളമായ ആ പൂവ് ഗാനരീതി അഭ്യസിക്കുകയും ചെയ്യുന്നു. പകലത്തെ ബഹളമെല്ലാം കഴിഞ്ഞ് പ്രശാന്തമായ ഒരു അന്തരീക്ഷമാണ് രാത്രിയിൽ ഉള്ളത്. ഗഹനങ്ങളും നിഗൂഢങ്ങളുമായ ലോകരഹസ്യങ്ങൾ മനസ്സിലാക്കാൻ തക്ക സമയവുമാണ് അത്. ആ തത്വങ്ങൾ പഠിക്കുന്നതോ ലോക ആരംഭം മുതൽ സകല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു പോരുന്ന, അങ്ങനെ എല്ലാ വിഷയങ്ങളിലും നേരിട്ട് അറിവ് നേടിയിട്ടുള്ള പ്രദീപ്തങ്ങളായ നക്ഷത്രങ്ങളിൽ നിന്നുമാണ്. വല്ലികളിൽ കിളികൾ വന്നിരുന്ന് പാട്ടുപാടുമ്പോൾ പൂമൊട്ട് വിളയുന്നത് ആ ഗാനത്തിൽ തലയാട്ടി നിന്ന് രസിച്ച് അത് പാട്ട് പരിശീലിക്കുകയാണോ എന്ന് തോന്നിപ്പിക്കുന്നു. അതുപോലെ തന്നെ രാത്രിയിൽ മുകളിലേക്ക് തിരിച്ച മുഖത്തോടു കൂടി മുകളം നിൽക്കുന്നത് കണ്ടാൽ അത് ഈ ലോകത്തിന്റെ തത്വങ്ങൾ നക്ഷത്രങ്ങളിൽ നിന്നും ശ്രദ്ധാപൂർവം പഠിക്കുകയാണോ എന്നും തോന്നിപ്പിക്കുന്നു. ഈ വണ്ണം അൻപൊട് വളർന്നത് നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ, ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. ഈ വണ്ണം ഇപ്രകാരം അൻപൊടു വാത്സല്യത്തോട് വളർന്നു, അഥാ അനന്തരം നിന്റെ അംഗം ശരീരം ആവിഷ്കരിച്ചു പ്രകാശിപ്പിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ. അഴക്, ഭംഗി, അഴക്, മോഹനം വശീകരിക്കുന്നത്, ആരെയും വശീകരിക്കുന്ന ഭംഗി എന്നർത്ഥം. ഭാവം പകർന്നു വദനം, വദനം മുഖം, കവിൾ കാന്തിയാർന്നു, കാന്തി ശോഭ, അല്ലയോ പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. പൂമൊട്ട് വിരിഞ്ഞ് പുഷ്പമായി പരിണമിച്ചതിനെ കൗമാരം കഴിഞ്ഞ് ഒരു കന്യക യൗവനത്തിലേക്ക് പ്രവേശിക്കുന്നതിനോട് സാദൃശ്യപ്പെടുത്തി വർണ്ണിച്ചിരിക്കുന്നു. ഈ വണ്ണം എൻപൊടു ഇപ്രകാരം വളർന്നു വന്ന നിന്റെ ശരീരം മനോഹരങ്ങളായ സൗന്ദര്യ വിശേഷങ്ങളെ പ്രകാശിപ്പിച്ചു. മുഖഭാവം മാറുകയും കവിളിണ തുടുക്കുകയും അവിടെ പുത്തൻ പുഞ്ചിരി പരക്കുകയും ചെയ്തു. പൂവിനെ സംബന്ധിച്ചിടത്തോളം ആ പുഷ്പിക്കുന്ന, വികസിക്കുന്ന ആ അവസ്ഥ അതിന്റെ യൗവന ദശയാണ്. അപ്പോൾ കൂമ്പി നിന്നിരുന്ന ഇതളുകൾ തുടുത്ത് നിവരുന്നു. അത് നവശോഭ, പുതിയ പ്രകാശം, ശോഭ കൈക്കൊള്ളുന്നു. ഈ പരിണാമത്തെയാണ് ഇവിടെ മുഖഭാവം പകരുന്നതായും കവിളണയിൽ കാന്തി കലരുന്നതായും പുഞ്ചിരി സഞ്ചരിക്കുന്നതായും കൽപ്പിച്ചിട്ടുള്ളത്. എത്ര ഹൃദ്യമായൊരു ഭാവനയാണത് അല്ലേ? സൗന്ദര്യവതിയായ ഒരു കന്യക കൗമാരം കഴിഞ്ഞ് താരുണ്യത്തിലേക്ക് കടക്കുമ്പോൾ അവളുടെ മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന മനോഹരമായ ഭാവവും കവിൾത്തടങ്ങളിൽ കളിയാടുന്ന കാന്തിയും അവിടെ നിഴലിക്കുന്ന തൂമന്ദഹാസവും ഇവിടെ ഭാവസുന്ദരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. കൗമാരത്തിലെ നിഷ്കളങ്കമായ പുഞ്ചിരിയല്ല താരുണ്യത്തിൽ കാണുന്നത്. തരുണിയുടെ സുസ്മിതം കാമുകന്മാരെ വശീകരിക്കാനുള്ള കൗശലങ്ങളെല്ലാം കലർന്നതാണ്. അതുകൊണ്ടാണ് അതിന് പുതിയ എന്ന വിശേഷണം കൊടുത്തിരിക്കുന്നത്. ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ, ശ്രീഭുവിലെ സ്ഥിരമസംശയം നിന്നു നിന്റെ ആഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ, ലാളിച്ചു പെറ്റ ലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടില് മാട്ടി താരാട്ടാലാപമാർന്നു മലരേതലമർമരങ്ങൾ. പാലത്തഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയും ആടലന്യേ നീ നീല പൂണ്ടിളയ മുട്ടുകളോട് ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചത് നാളിൽ നാളിൽ. ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സു മാട്ടി കാലത്തഴും കിളികളോടഥ മൗനമായി നീ ഈ ലോകതത്വവുമേ തെളിവാർന്ന താരാജാലത്തോടുന്മുഖതയാർന്നു പഠിച്ചുരാവിൽ. ഈ വണ്ണ മൻപൊട് വളർന്നത് നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ,
ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു.